ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പോകുന്നത് പോപ്കോൺ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ്. ഇതിന് നമുക്ക് എണ്ണ ആവശ്യമില്ല, ഓയിൽ, വേറൊരു ഇൻഗ്രീഡിയൻസ്, പിന്നെ കെമിക്കൽസ് ഒന്നും ആവശ്യമില്ല. ഒറ്റ ഒന്നേ ഉള്ളൂ, നമ്മൾ എന്നും ഉപയോഗിക്കുന്ന ഉപ്പ്. ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിരിക്കുന്നു, 1 കിലോയുടെ ഉപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഫ്ലെയിം കണ്ടോളി, ഞാൻ ആദ്യം തന്നെ ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ സോളത്തിന് ഞാൻ ഇടുകയാണ്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ, ഇത് ആകെ പാക്കിംഗ് ആണ്. ഇതാണ് പാക്കിങ്. എല്ലാവരും കണ്ടോളൂ, എല്ലാവർക്കും ഒരു അത്ഭുതമായിട്ട് തോന്നുമായിരിക്കും. അപ്പോൾ ഞാൻ ഇളക്കുക. ചൂടായിരിക്കുന്നു, എന്നാലും വേണമെങ്കിൽ ഒന്നും കൂടി ചൂട് കൊടുത്തോളൂ. ചെറിയൊരു പൊട്ടൽ വരും, 1-2 ടപ്പൻ പൊട്ടിത്തെറിക്കും. ആ സമയത്ത് കുക്കറിൻ്റെ അടപ്പ് ഒന്ന് അടച്ചു വയ്ക്കണം കേട്ടോ. ഞാൻ അടയ്ക്കാതെ ഒരു പ്രാവശ്യം ചെയ്തതാണ് ഇത്. അപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ട് കുറേ പാപ്പാണ് ഇങ്ങനെ പൊട്ടിത്തെറിച്ചാൽ എനിക്ക് ഇതുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഉപ്പുള്ളത് കൊണ്ട് കണ്ണിൽ തെറിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ, ഇവിടെ കണ്ണിൽ തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ബുദ്ധിമുട്ടി. എനിക്ക് പൊട്ടാൻ തുടങ്ങി. ഞാൻ അടച്ചിട്ടില്ല, പിന്നെ ഇങ്ങനെ ആക്കുക കുറച്ച് സമയം. ആക്കുക കണ്ടോളി, സൗണ്ട് കേൾക്കുന്നത്, കിടി സൗണ്ട് കേൾക്കുന്നുണ്ടോ? പൊട്ടിത്തെറിക്കുന്നത്. അതാണ് പോപ്കോൺ ഉണ്ടാകുന്ന ഒരു ലക്ഷണങ്ങൾ. നമ്മളെ മക്കൾക്ക് നമുക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, പുറത്ത് പോകുന്നുള്ള ആവശ്യമില്ല. എപ്പോഴാണ് പൊട്ടുന്നത് കുറയുന്നത് അപ്പം അടപ്പ് നീക്കിയാൽ മതി. നമ്മളിപ്പോൾ ഇരിക്കുന്നത് ദുബായിലാണ്. അപ്പോൾ നമ്മളിവിടെ അക്കോമഡേഷൻ്റെ ഇതാണ്, ഇത് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ കിച്ചണൊന്നും വൃത്തി ഉണ്ടാവില്ല. വൃത്തി ചെയ്യാൻ ആൾ വരും ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം. ഇപ്പോൾ ആകെ 10 മണി ആയിട്ടുള്ളൂ. ഇൻഷാല്ലാ പെട്ടെന്ന് ഞാൻ കയറി വന്നതാണ്. ഞാൻ കിച്ചണിൽ കയറിയിട്ട് ഒന്ന് ചെയ്യാൻ വേണ്ടി നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ അതെല്ലാം നിങ്ങൾക്കും കാണിക്കാൻ വേണ്ടിയിട്ട് പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ പൊട്ടുന്ന സമയം നമ്മൾ തുറന്നാൽ പിന്നെ പൊട്ടി പുറത്ത് തെറിക്കുന്നത്, ഒന്നല്ല തെറിക്കുന്നത്, ഒരുപാട് തെറിക്കും. അതുകൊണ്ടാണ് അടപ്പിട്ടിരിക്കുന്നത്. ഇപ്പോൾ പൊട്ടുന്നത് കുറഞ്ഞു, സൗണ്ട് കുറഞ്ഞു. ഞാൻ തുറക്കുകയാണ്. എല്ലാവരും കണ്ടു, നമുക്കൊരു ഫ്രഷായിട്ടൊരു പോപ്കോൺ റെഡി. ഞാനിട്ടത് ചിപ്പ് വന്നിരിക്കുന്നത് പോപ്കോണാണ്. എല്ലാവരും മറക്കാതെ ഉണ്ടാക്കുക, മക്കൾക്ക് കൊടുക്കുക. പുറത്തുനിന്ന് വാങ്ങിക്കരുത്, അത് അപകടമാണ്. ഫുഡ് ഇൻഫെക്ഷൻ വല്ലതും കെമിക്കലൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതാണത്. ഇത് കണ്ടോളൂ, നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.